ഇവിടെ കിളിക്കൂടിനകത്ത് വന്നിരിക്കുന്നു. ഇവിടെ മിട്ടുവിന്റെ ഭാര്യയുണ്ട്. കുട്ടുവാണ് മേളിൽ ഇരിക്കുന്നത്. മിട്ടു ആ ബോക്സിനായിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് കുഞ്ഞുണ്ടായിട്ടോ ഇന്ന്. ആ കുഞ്ഞിനെ നമ്മൾ ഇനി അടുത്ത വീഡിയോ കാണിക്കുന്നതാണ്. ഇപ്പോൾ കാണാൻ പറ്റുന്നില്ല, ഇപ്പോൾ കാണാൻ ക്ലിയർ ആവത്തില്ല, പിന്നെ അവരെ ശല്യപ്പെടുത്തണ്ടല്ലോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ലവ് ബേഡ്സും പറഞ്ഞ് മുട്ടയിട്ട് ഇരിക്കുകയാണ്. അവരുടെ കുഞ്ഞിനെ നമുക്ക് 4 കുഞ്ഞുണ്ടായിട്ടുണ്ട്. അവരെയും കാണിക്കുന്നതാണ്. അവരിപ്പോൾ കാണിക്കാം. പിന്നെ ആഫ്രിക്കൻ ലവ് ബേഡ്സ് 4 പേര്, അവരും മുട്ടയിട്ടിട്ടുണ്ട്. കാണുന്നുണ്ടോ? കാണുന്നുണ്ട്. ഓക്കെ. അപ്പോൾ ഇനി നമ്മുടെ കിളികളെ എല്ലാം കണ്ടു. പറഞ്ഞ പോലെ അടുത്ത വ്ളോഗിൽ കുഞ്ഞുങ്ങളെ കാണിക്കും. ഇനി നമുക്ക് കോഴിക്കോടിലോട്ട് പോവാം. കോഴിക്കോടിനകത്ത് 4 കുഞ്ഞുങ്ങളുണ്ട്. 5 എണ്ണം ഉണ്ടായിരുന്നു, പക്ഷെ ഒന്നിന് ഒരു പുണ്ണി എടുത്തോണ്ട് പോയി. ഒരു പുള്ളെടുത്തോണ്ട് പോയി. അതെ, എനിക്ക് മലയാളം മീഡിയം സ്കൂളിലല്ല ഞാൻ പഠിച്ചേ, അതുകൊണ്ട് സോറി. ഇനി നമ്മളിപ്പോൾ ഇവിടെ കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. പിന്നെ ഇവിടെ സൈഡിൽ ആ വെള്ള കോഴിക്കുഞ്ഞിനെ കണ്ടോ? ആണെങ്കിൽ അതാണ് ആ അമ്മ കോഴിയുടെ ബാക്കിൽ ഇരിക്കുന്നത്. അതാണ് ഏറ്റവും കുഞ്ഞത്. അത് നമ്മുടെ ജാപ്പനീസ് ബാൻഡിൻ്റെ കുഞ്ഞാട്ടോ. ഓക്കെ, ജാപ്പനീസ്. അപ്പോൾ ഇത് നമ്മുടെ ലവ് ബേഡ്സിൻ്റെ 4 കുഞ്ഞുങ്ങളാട്ടോ. അവർ പിന്നെയും നമ്മുടെ ലവ് ബേഡ്സിൻ്റെ ആ ജോഡി പിന്നെയും മുട്ടയിട്ട് അടയിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫിഞ്ചസും ഉണ്ട് കേട്ടോ. അവർക്കിനി ചട്ടി വെച്ച് കൊടുക്കണം മുട്ടയിടാൻ വേണ്ടിയിട്ട്. നമ്മളാണെങ്കിൽ കോഴിക്കുഞ്ഞുങ്ങളെ കണ്ടു, ലവ് ബേഡ്സിനെ കണ്ടു, ഫിഞ്ചസിനെ കണ്ടു, പിന്നെ കോക്കറ്റെയിൽസിനെ കണ്ടു. പിന്നെ നമ്മൾ കുറേ പക്ഷികളെ ഇവിടെ കണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കോഴികൾ ഇവിടെ കുറേ ഉണ്ട്. So guys, we'll see you in another vlog, and don't forget to like and subscribe. Bye.